ഹലോ, എല്ലാവർക്കും നവരാത്രി വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ശ്രീ ദുർഗ ഭഗവതി ടെമ്പിൾ തൃക്കാവിലാണ്. എല്ലാ വർഷവും നവരാത്രി ആഘോഷം വളരെ ഗംഭീരമായിട്ട് ഇവിടെ ഈ അമ്പലത്തിൽ നടക്കാറുണ്ട്. ഇന്ന് അമ്പലത്തിൽ വളരെ തിരക്ക് കുറവായിട്ടാണ് തോന്നിയത് കേട്ടോ. വൈകുന്നേരമാണ് ഞാൻ വന്നത്. അപ്പോൾ കുറച്ച് നവരാത്രി വിശേഷങ്ങൾ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാമെന്ന് കരുതി. നവരാത്രി എന്ന് പറയുന്നത് സംസ്കൃത പദമാണ്. 9 രാത്രികൾ എന്നാണ് അതിനെ സൂചിപ്പിക്കുന്നത്. ഈ 9 രാത്രികൾ എന്താണ് നവരാത്രിയുടെ വിശേഷം അല്ലെങ്കിൽ അതിൻ്റെ ഐതിഹ്യം എന്നുള്ളത് നമുക്ക് ഇതിലൂടെ ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകാം. നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, എന്നാലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഹിന്ദു വിശ്വാസപ്രകാരം കലകളുടെയും വിദ്യാരംഭത്തിൻ്റെയും ആരാധനയുടെയും വിജയത്തിൻ്റെയും ഉത്സവമാണ് നവരാത്രി എന്ന് പറയുന്നത്. ഒപ്പം ഈ 9 രാത്രികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 ദിവസങ്ങൾ അവസാന 3 ദിവസങ്ങളായിട്ടുള്ള ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ദിനങ്ങളാണ്. ഇനി നവരാത്രിയുടെ ഐതിഹ്യം എന്ന് പറയുന്നത് ദുർഗാദേവിയും മഹിഷാസുരനും തമ്മിലുള്ള യുദ്ധത്തിൽ ദുർഗാദേവി മഹിഷാസുരനെ തോൽപ്പിക്കുന്നു. ഇത് ഒന്നുകൂടെ ലളിതമായി പറയുകയാണെങ്കിൽ തിന്മയ്ക്ക് മുകളിൽ നന്മയുടെ വിജയത്തെയാണ് കാണിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ പ്രധാനമായും പൂജവെപ്പ്, അതുപോലെ തന്നെ മഹാസരസ്വതി പൂജ, വിദ്യാരംഭം എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇനി തമിഴ്നാട്ടിൽ ഈ ആഘോഷം കൊലുവെപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ദസറ എന്ന പേരിലും പുഷ്പരഥോത്സവം എന്ന പേരിലും രാമലീല, ദുർഗ പൂജ, അതുപോലെ തന്നെ കുമാരി പൂജ എന്നിങ്ങനെയൊക്കെ ആഘോഷിക്കുന്നുണ്ട്. വ്രതങ്ങളുടെ റാണിയാണ് നവരാത്രി വ്രതം എന്നാണ് സങ്കല്പം. നവരാത്രിയുടെ ആദ്യ 3 നാളുകളിൽ ഭഗവതിയെ മഹാകാളിയായിട്ടും അതുപോലെ തന്നെ പിന്നീടുള്ള 3 നാളുകളിൽ മഹാലക്ഷ്മിയായിട്ടും അവസാനത്തെ 3 നാളിൽ മഹാസരസ്വതിയായിട്ടും സങ്കല്പിച്ചാണ് പൂജ നടത്തുന്നത്. ഇതിലൂടെ അറിവും സമ്പത്തും സമൃദ്ധിയും ദുരിതനാശവും ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ വിദ്യാരംഭം എന്ന് പറയുന്നത് അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റിയിട്ട് അറിവിൻ്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നതാണ് നവരാത്രി ആഘോഷത്തിൻ്റെ സന്ദേശമായിട്ട് പറയുന്നത്. ഇതെല്ലാം ഐതിഹ്യങ്ങളാണ്. ഇപ്പോൾ കണ്ടത് അമ്പലത്തിൽ നടക്കുന്ന കലാപരിപാടികളാണ്. ഇവിടെ അമ്പലത്തിൻ്റെ പുറത്ത് കച്ചവടങ്ങളൊക്കെ നല്ല തകൃതിയിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. ഈ നവരാത്രിയുടെ പ്രത്യേകതയാണല്ലോ ഈ കരിമ്പിൻ്റെ കച്ചവടം. അത് കാണാൻ നല്ല രസമാണ്. അതിങ്ങനെ 2 സൈഡിലും ഇങ്ങനെ ചാരി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അമ്പലത്തിലോട്ടുള്ള വഴിയൊക്കെ നല്ല ലൈറ്റ് വെച്ച് അലങ്കരിച്ചിട്ടുള്ള കാരണം ആ നടക്കുന്ന വഴിയൊക്കെ തന്നെ നമുക്ക് കാണാൻ നല്ല രസമാണ്. ശരിക്കും പറഞ്ഞാൽ കണ്ണിന് നല്ല കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ് നവരാത്രിയുടെ ആഘോഷം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ വർഷത്തെ പോലെ നവരാത്രിയുടെ ബൊമ്മ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതും കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇത്ര നവരാത്രി വിശേഷങ്ങൾ. ഹാപ്പി നവരാത്രി.